ഹായ് കൂട്ടുകാരെ, കേരള സൺറൈസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലെ പുതുതായി വരുന്ന ഒരു അതിഥിയെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. എൻ്റെ വീട്ടിലെ ലവ് ബേർഡ്സ് 5 മുട്ടകളിട്ട് അതിൽ 4 കുഞ്ഞുങ്ങൾ ഇത് വിരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു മുട്ട മാത്രം വിരിഞ്ഞില്ല. 1.5 വിട്ട ദിവസങ്ങളിലാണ് ലവ് ബേർഡ്സ് മുട്ടയിട്ടത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ വിരിയുന്നത് 1.5 വിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും. കണ്ടില്ലേ, ഓരോ ദിവസവും തന്നെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെ വ്യത്യാസങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ആദ്യം വിരിഞ്ഞ കുഞ്ഞ്. ഇതാണ് അമ്മക്കിളി. അമ്മക്കിളി കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്തിട്ട് തിരിച്ചു പോകാൻ സമയത്താണ് ഞാൻ ഈ ക്യാമറയുമായിട്ട് കൂട്ടിലേക്ക് പോയത്. അമ്മക്കിളിക്ക് ദേഷ്യം വന്നു. അമ്മക്കിളി ക്യാമറയെ ആക്രമിക്കാൻ ശ്രമിച്ചു. കണ്ടില്ലേ, അമ്മക്കിളി ക്യാമറ കണ്ട് കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അമ്മക്കിളി ഞാൻ ക്യാമറ മാറ്റിയതും പറന്നുപോയി. കുഞ്ഞുക്കിളിയുടെ ചുറ്റുമുള്ള അവശിഷ്ടങ്ങൾ അമ്മക്കിളിയാണ് നീക്കം ചെയ്യുന്നത്. ഓരോ ദിവസമുള്ള മാലിന്യങ്ങൾ ഉരുട്ടി കൂടിൻ്റെ സൈഡിൽ വെച്ചതിന് ശേഷം വന്ന് ചുണ്ടിൽ കൊത്തിയെടുത്ത് വെളിക്കളയുകയാണ് പതിവ്. കുഞ്ഞുങ്ങളെല്ലാം തന്നെ സ്നേഹത്തോടു കൂടി നോക്കൂ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. മൂത്ത കിളിക്കുഞ്ഞിൻ്റെ ദേഹത്ത് ചെറിയ ചെറിയ തൂലുകൾ കിളിർത്തു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ചെറിയ തൂലുകൾ വന്നിട്ടുള്ള കിളിയാണ് മൂത്ത കിളി. കണ്ണം തുറന്നിട്ടുണ്ട് ആ കിളിയുടെ. മറ്റു കിളികളുടെ കണ്ണുകളൊന്നും തന്നെ തുറന്നിട്ടില്ല. വേസ്റ്റ് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അമ്മക്കിളിക്ക് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വേസ്റ്റ് വൃത്തിയാക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അമ്മക്കിളി അത് ആവശ്യാനുസരണം വേസ്റ്റുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാറാണുണ്ട്. 5 മുട്ടയിട്ട അമ്മക്കിളി 4 മുട്ടകളുമാണ് വിരിയിച്ചെടുക്കാൻ കഴിഞ്ഞത്. മറ്റു മുട്ട ഇതാ കിടക്കുന്ന കണ്ടില്ലേ നിങ്ങൾ. കേരള സൺറൈസ് എന്ന ഞങ്ങളുടെ ഈ ചാനൽ വ്യത്യസ്തവും അതുപോലെ തന്നെ വൈവിധ്യവുമായിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലവ് ബേർഡ്സിൻ്റെ പരിചരണത്തെക്കുറിച്ച് ഉള്ള വിവരണം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വീഡിയോ ആയിട്ട് എത്തിക്കുന്നത്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. എന്നാൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. അമ്മക്കിളിയെയും കാത്ത് കുഞ്ഞിക്കിളികൾ പരസ്പരം വിടത് കണ്ടില്ലേ, മൂത്ത കിളിയുടെ അടിയിലേക്ക് മറ്റു കിളികളൊക്കെ തന്നെ പതുങ്ങിയിരിക്കുന്നതിൻ്റെ ക്യാമറ കണ്ടിട്ട്. ഈ കിളികളൊക്കെ എൻ്റെ മകൾ ആൻഡിയയ്ക്ക് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. ആൻഡിയയ്ക്ക് കിളികൾ വളരെയേറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ആഹാരം കൊടുക്കുന്നതും ഒക്കെ തന്നെ ആൻഡിയ മോളാണ്. തെനയും തുളസിയിലയും പനിക്കൂർക്കയും മുരിങ്ങയിലയും ചീരയിലയും ഒക്കെയാണ് ഇതിന് നാം ആഹാരമായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശുദ്ധമായ ജലം ദിവസവും കൊടുക്കാറുണ്ട്. ജലം ദിവസവും ഞങ്ങൾ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. കൂട്ടിലെ ഈ 4 കിളികൾക്കും ആവശ്യമായ ഭക്ഷണം അമ്മക്കിളിയാണ് എത്തിക്കുന്നത്.
ഭക്ഷണം കിട്ടാതെ വിശക്കുമ്പോൾ കിളികൾ കരയുകയും അമ്മക്കിളി ഉടൻ തന്നെ കൂട്ടിലെ ആഹാരം ഈ കിളികൾക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് കിളികൾക്കും തൂലുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, മൂത്ത ആ കിളികൾക്ക് നല്ലതുപോലെ തൂല് വന്നിട്ടുണ്ട്. അമ്മക്കിളിയും അതുപോലെ തന്നെ അച്ഛൻ കിളിയും പച്ച കളറാണ് എങ്കിലും നമ്മുടെ കിളികളൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള നിറത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മഞ്ഞ കളറ്, അതുപോലെ തന്നെ നീല കളറ് എന്നീ നിറങ്ങൾ ഇടകലർന്ന നിറത്തോട് കൂടിയിട്ടുള്ള കുഞ്ഞു കിളികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നാലാമത്തെ മുട്ട അമ്മക്കിളി കൊത്തിയെടുത്ത് കൂട്ടിൽ നിന്ന് വെളിയിലെറിഞ്ഞിട്ടു. വിരിയാത്ത മുട്ട കേടായി കഴിഞ്ഞാൽ അമ്മക്കിളി തന്നെ അത് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല. മൂത്തകിളിക്ക് ഏകദേശം തൂലുകൾ വന്നിട്ടുണ്ട്. കളർ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കടും പച്ച കളറിലുള്ള അമ്മക്കിളിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്, അമ്മക്കിളി അതുപോലെ തന്നെ അച്ഛൻ കിളിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ കളർ. കണ്ടില്ലേ, അമ്മക്കിളി കൂട്ടിനകത്ത് ഭക്ഷണമായിട്ടെത്തിയതാണ്. എൻ്റെ ക്യാമറ കണ്ട് അമ്മക്കിളി പതുങ്ങിയിരിക്കുകയാണ്. വേസ്റ്റുകളൊക്കെ ഇത് പുറക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിലാണ് അമ്മക്കിളി. കണ്ടില്ലേ, ഈ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഉരുട്ടി ഒരു സൈഡിലാക്കി അപ്പോൾ വെളിയിൽ കളയും അമ്മക്കിളി. സുന്ദരമായിട്ടുള്ള കാഴ്ച, അതിമനോഹരമായിട്ടുള്ള കാഴ്ച. കേരള സൺറൈസിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കൂട്ടിൽ ഇങ്ങനെ 4 പുതിയ അതിഥികൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആണ് ആ കിളികൾ മുട്ടയിടുന്നത് മുതൽ വിരിയുന്നതും അത് വിരിഞ്ഞ് വലിയ കിളിയാകുന്നവരെയുള്ള വിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചത്. ആർക്കും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. മൂത്തകിളി വളർന്നു വലുതായിട്ടുണ്ട്. ഇപ്പോൾ അമ്മക്കിളിയുടെ ജോലി ഈ മൂത്ത കിളിയാണ് കൂട്ടിൽ നിർവഹിക്കുന്നത്. കണ്ടില്ലേ, മറ്റു കിളികളൊക്കെ തന്നെ ചിറകിനടിയിൽ അണച്ചു വെച്ച് മൂത്ത കിളിയാണ് പരിചരിക്കുന്നത്. നല്ലൊരു കളറാണ് ഈ കിളി. നമ്മുടെ കളക്ഷനിൽ ഇല്ലാത്ത അതിമനോഹരമായിട്ടുള്ള ഒരു കളറാണ് ഈ കിളി. കണ്ടില്ലേ, നല്ല ഒരു കളറാണ്. ആൻഡിയ മോളുമായിട്ട് വളരെയേറെ ഇണക്കമുള്ള കിളികളാണിത്.
കയ്യിൽ ഭക്ഷണം വെച്ചാൽ തന്നെ കിളികൾ പറന്ന് വന്ന് കൊത്തിയെടുത്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആൻഡിയുടെ കളിക്കൂട്ടുകാരാണ് ഈ ലവ് ബേർഡ്സ് കുഞ്ഞുങ്ങൾ. ജോലികൾ ഏകദേശം വളർന്നിരിക്കുന്നു. ഇങ്ങനെ വളർന്നു കഴിയുമ്പോൾ പൂർണ്ണ വളർച്ച എത്തുന്ന കിളികൾ പറന്ന് വെളിയിൽ പോവുകയാണ് ചെയ്യുന്നത്. മൂത്ത കിളി കൂടിനകത്തുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്ന അമ്മക്കിളിയുടെ ദൗത്യം ഈ മൂത്ത കിളിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ മൂത്ത കിളി എങ്ങനെ കൂട്ടിൽ നിന്നും പുറത്തു ചാടാം എന്ന ചിന്തയിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഏതു നേരവും കിളിയുടെ കൂട്ടിൽ നിന്നും തല പുറത്തേക്കിട്ട് പുറത്തു ചാടുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അതിമനോഹരമായ കാഴ്ചയല്ലേ നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. എല്ലാ കിളികളും തന്നെ പറന്ന് കൂട്ടിന് വെളിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ കിളികളൊക്കെ തന്നെ കണ്ടില്ലേ, 4 കിളികളും പൂർണ്ണ വളർച്ചയെത്തി. എൻ്റെ മോള് ഭക്ഷണവുമായിട്ട്, അതായത് തുളസി ഇലയായിട്ടാണ് കിളികളെ സമീപിച്ചിരിക്കുന്നത്. ആൻഡിയ മോള് തുളസി ഇലയായിട്ട് വരുമ്പം തന്നെ കിളികൾ പറന്ന് അവളുടെ അടുത്തേക്ക് വന്ന് ഇലയും കുത്തിയെടുത്ത് കഴിക്കാറാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, എല്ലാ കിളികളും ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുകയാണ്, ശരീരത്തിൽ എണ്ണ തേക്കുന്നതാണ്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ മറക്കരുത്. അമ്മക്കിളി വീണ്ടും കൂട് പരിശോധിക്കുകയാണ്. കണ്ടില്ലേ, ഈ കൂട്ടിലാണ് അമ്മക്കിളി മുട്ടയിട്ടത്. ആ കൂട് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നല്ലതുപോലെ. ആ കൂട് വീണ്ടും പരിശോധിക്കുകയാണ് അമ്മക്കിളി. അമ്മക്കിളി കൂട് പരിശോധിച്ച് കൂട്ടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. ബൈ ബൈ.